ഒരിക്കലും ഇളകി മറയുന്ന കടൽ നോക്കിത്താ ദൂരത്തോളം കടൽ മാത്രം ഒരു പായ് വഞ്ചിയിൽ ഒറ്റയ്ക്ക് ആ കടലിന് നടുക്ക സ്വന്തം ജീവിതത്തിൽ മലയാളക്കരയിൽ ഇന്ത്യയിൽ ലോകത്തിൽ പുതിയ ചരിത്രം എഴുതുകയാണ് അഭിലാഷ് ടോമി ഗോൾഡൻ ഗ്ലോബ് റേസ് ഫിനിഷ് ചെയ്തിരിക്കുന്നു മലയാളത്തിന്റെ അഭിമാനമായ അഭിലാഷ് ടോമി കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 4 ന് ആരംഭിച്ച മത്സരം ഇന്നലെ 235 ദിവസം പിന്നിട്ടു യുഎഇ കമ്പനി ബയാനത്താണ് അഭിലാഷ് ടോമിയുടെ സ്പോൺസർമാർ 16 നാവികരാണ് മത്സരം തുടങ്ങിയത് 3 പേർ മാത്രമാണ് അവസാനം വരെ എത്തിയത് മറ്റുള്ളവർ വിവിധ കാരണങ്ങളാൽ മത്സരത്തിൽ നിന്ന് പുറത്തായി പാരീസ് മഹാസമുദ്രങ്ങള പായ് വഞ്ചിയിൽ ഒറ്റയ്ക്ക് താണ്ടുന്ന സാഹസിക യാത്രയായ ഗോൾഡൻ ഗ്ലോബ് റേസ് അഭിലാഷ് ടോമി രണ്ടാം സ്ഥാനത്തെത്തി മത്സരത്തിലെ ഏക വനിതയായ ദക്ഷിണാഫ്രിക്കക്കാരി കിർസ്റ്റൻ ന്യൂസ്കഫർ മിന്നിഹാഹ വഞ്ചിയിൽ ഒന്നാം സ്ഥാനത്തെത്തി കൊച്ചി കണ്ടനാട് സ്വദേശിയുടെ ഫിനിഷ് ഇന്ത്യൻ കായിക ചരിത്രത്തിലെ സമാനതകളില്ലാത്തതാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അഭിലാഷ് ടോമിയുടെ വിജയത്തോടൊപ്പം തന്നെ പങ്കുവയ്ക്കേണ്ട ഒന്നാണ് ഒരു വനിത ഗോൾഡൻ ഗ്ലോബ് ജയിക്കുന്നത് ആദ്യമാണ് എന്നുള്ള കാര്യം അതുപോലെ ഒരു ഇന്ത്യക്കാരൻ ഗോൾഡൻ ഗ്ലോബ് റൈസ് ഫിനിഷ് ചെയ്യുന്നതും ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ ആരും മറന്നു കാണാനിടയില്ല എങ്ങനെയാണ് അഭിലാഷ് ടോമി ഈ ദൂരം അത്രയും നടന്നു കയറിയത് എന്നത് നടന്നു കയറിയതല്ല നീന്തി കയറിയത് എന്നത് ആർക്കും പ്രചോദനമായേക്കാവുന്ന വളരെ വലിയ വിസ്മയങ്ങളിലൊന്നാണ് 2018 സെപ്റ്റംബറിൽ സംഭവിച്ചത് കമാൻഡർ അഭിലാഷ് ടോമി തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മധ്യത്തിൽ പാതി മരിച്ച നിലയിൽ കിടന്നു ബോട്ട് ഒടിഞ്ഞ് നട്ടെല്ല് തകർന്ന മനുഷ്യരിൽ നിന്നൊക്കെ വളരെ വളരെ അകലെ വിജനമായ അന്റാർട്ടിക്ക ആയിരുന്നു ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം 2018 ഇതേ ഗോൾഡൻ ഗ്ലോബ് റേസ് മത്സരത്തിൽ മൂന്നാം സ്ഥാനത്ത് മുന്നേറവെയാണ് പ്രതികൂല കാലാവസ്ഥയിൽ അഭിലാഷ് ടോമിയുടെ ബോട്ടിലെ പായ്മരം ഒടിഞ്ഞ് ഗുരുതരമായ പരിക്കുകളോടെ മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നത് 70 മണിക്കൂർ കടലിൽ കിടന്ന ശേഷമാണ് അഭിലാഷിനെ അന്ന് നമുക്ക് രക്ഷിക്കാനായത് ലോകത്തിലെ ഏറ്റവും ദുർഘടമേറിയ മത്സരങ്ങളിൽ ഒന്നാണ് ഗോൾഡൻ ഗ്ലോബ് റേസ് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാതെ അരനൂറ്റാണ്ട് മുൻപുണ്ടായിരുന്ന രീതികളിലാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത് കോമ്പസും മാപ്പുകളും ഉപയോഗിച്ച് പുറം ലോകവുമായി ബന്ധപ്പെടാതെ തീരങ്ങളിൽ അടുക്കാതെ വേണം മത്സരം പൂർത്തീകരിക്കാൻ ഏകദേശം 4 കോടി രൂപയാണ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ചിലവ് പോലും ഇത് കണ്ടെത്താനായി ക്രൗഡ് ഫണ്ടിംഗ് അടക്കമുള്ള ശ്രമങ്ങൾ അഭിലാഷ് ടോമി നടത്തിയിരുന്നു അന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഓസ്ട്രേലിയയിലെ പെർത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് 3000 കിലോമീറ്റർ അകലെ വെച്ചാണ് അഭിലാഷ് അപകടത്തിൽപ്പെടുന്നത് ലോകം ഉറ്റുനോക്കുന്ന അവിശ്വസനീയമായ യാത്രയാണ് അഭിലാഷ് വിജയത്തോടെ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത് കടലിലെ തിരമാലകളോട് ഒറ്റയ്ക്ക് പൊരുതി മുന്നേറുന്ന അഭിലാഷ് വിജയിക്കുന്നതോടെ ഇന്ത്യക്കാകെ അത് അഭിമാനമായി മാറുകയാണ് യാത്രയിൽ കുടുംബവുമായി സംസാരിക്കാനാവില്ല ഓരോ സീസണിലും യാത്ര തുടങ്ങുന്നവരിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തിരികെ യാത്ര അവസാനിപ്പിക്കാൻ കഴിയാറുള്ളൂ ധൈര്യത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ മറുപേരാണ് ഇന്ന് മലയാളികൾക്ക് അഭിലാഷ് ടോമി എന്നത് കോട്ടയം ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ സ്വദേശിയായ ലെഫ്റ്റനന്റ് കമാൻഡർ വി സി ടോമിയുടെയും വത്സമ്മയുടെയും മകനാണ് അഭിലാഷ് ടോമിയുടെ ജനനം സ്കൂൾ പഠനത്തിന് ശേഷം ഗോവയിലെ നേവൽ അക്കാദമിയിൽ ഉപരിപഠനം 2000 നേവി ഓഫീസറായി കരിയർ ആരംഭിച്ചു 2002 ഫ്ലൈംഗ് പരിശീലനം പൂർത്തിയാക്കി തുടർന്ന് സെയിലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു നിരവധി അന്താരാഷ്ട്ര സെയിലിംഗ് മത്സരങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു 2006 നേവി നിർമ്മിച്ച സെയിലിംഗ് ബോട്ടിൽ ലോകം ചുറ്റിയ കമാൻഡർ ദിലീപ് ദോണ്ടെയുടെ സാഗർ പരിക്രമണ സംരംഭങ്ങളിൽ സഹായിയായി പ്രവർത്തിച്ചു 2012 നവംബറിൽ മാധേ എന്ന സെയിലിംഗ് ബോട്ടിൽ മുംബൈയിൽ നിന്ന് പുറപ്പെട്ട 23100 നോട്ടിക്കൽ മൈൽ ലോകം ചുറ്റി 2013 ഏപ്രിലിൽ തിരിച്ചെത്തിയ അഭിലാഷിനെ അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജി നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത് 2021 ജനുവരിയിലാണ് നേവിയിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ചത് കീർത്തി ചക്ര നാവികസേനാ മെഡൽ മഗ്രിക് റോഡ് മെഡൽ ടെൻസിംഗ് നോർവെ ദേശീയ അഡ്വഞ്ചർ പുരസ്കാരം എന്നിവ നേടിയിട്ടുണ്ട് ഗോൾഡൻ ഗ്ലോബ് റേസിലെ ട്രാവൽ റൂട്ട് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഫ്രാൻസിലെ സബ്ലേ ദൊലാൻ തുറമുഖമാണ് സ്റ്റാർട്ടിംഗ് പോയിന്റും ഫിനിഷിംഗ് പോയിന്റും ഇവിടെ നിന്ന് കിഴക്ക് ദിശയിൽ യാത്ര ആരംഭിച്ച് നോർത്ത് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലൂടെ സൗത്ത് അറ്റ്ലാന്റിക്കിലെത്തി ഫാക് ഐലൻഡിന് അടുത്തുള്ള കേപ്പ് ഹോൺ ചുറ്റി പസഫിക് സമുദ്രത്തിലേക്ക് കടക്കും പസഫിക്കിലൂടെ ചുറ്റി ഓസ്ട്രേലിയയിലെ ഹൊബാർട്ട് തീരം വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എത്തും
തുടർന്ന് ഗുഡ് ഹോപ്പ് മുനമ്പ് പിന്നിട്ട് സൗത്ത് അറ്റ്ലാന്റിലേക്ക് തിരിച്ചെത്തും. 30,000 നോട്ടിക്കൽ മൈലാണ് ഈ ലോകം ചുറ്റലിൽ പിന്നിടേണ്ടത്. ഗോൾഡൻ ഗ്ലോബ് റേസിനിടെ രണ്ട് തവണ അഭിലാഷ് ടോമിയുടെ പായ് വഞ്ചി മറിഞ്ഞു വീണിട്ടുണ്ടെന്ന് അഭിലാഷ് തന്നെ സംഘാടകരെ അറിയിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലെന്നും യാത്ര തുടരാവുന്നതാണെന്നും രണ്ട് തവണയുമുള്ള അപകടങ്ങൾക്ക് ശേഷം അഭിലാഷ് ടോമി അറിയിച്ചു. ഒറ്റയ്ക്ക് ഒരു രാത്രി തനിച്ചുറങ്ങാനോ അതുമല്ലെങ്കിൽ രാത്രികാലങ്ങളിലോ പകലോ ഒക്കെ തനിച്ച് യാത്ര ചെയ്യാനൊക്കെ പേടിയുള്ളവർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. സോളോ ട്രിപ്പിനെ ഭയപ്പെടുന്ന, കാടിനെ, മലയെ, പുഴയെ, കടലിനെ, ആകാശത്തെ പോലും ഭയപ്പെടുന്ന, എന്തിനേറെ സാഹസികതയെ ഭയപ്പെടുന്ന, അങ്ങനെ അങ്ങനെ ഭയം എന്ന വാക്കിന്റെ വിപരീത പദമാവുകയാണ് അഭിലാഷ് ടോമി എന്ന മനുഷ്യൻ. ഒപ്പം ഒരു യുവതലമുറയ്ക്ക് മുഴുവൻ ആ മനുഷ്യൻ നൽകുന്ന ഊർജവും പ്രചോദനവും ചെറുതല്ല.